നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ശകടയോഗം എന്നുള്ള ഒരു യോഗത്തെക്കുറിച്ചാണ്. കാരണം എൻ്റെ കസ്റ്റമേഴ്സിൽ നിന്ന് കുറേ പേര് പലരും എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്, ശകടയോഗം കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാത്തത്, ശകടയോഗം കൊണ്ട് ഉള്ള ജോലികൾ നഷ്ടപ്പെട്ടു, വീടും വാഹനവും വസ്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു നഷ്ടപ്പെട്ടു, ഇത് ശകടയോഗം കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പോഴും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതി അനുസരിച്ചിട്ടാണ് ഈ ശകടയോഗം വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ ഏതൊരു യോഗം പറയുമ്പോഴും നമ്മളുടെ യോഗങ്ങളെല്ലാം പറയുന്ന ഒരു അനുഭവങ്ങൾ വരുന്നുണ്ട്. അതായത് ലഗ്ന കേന്ദ്രത്തിൽ കുജൻ വരികയും ആ കുജൻ സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയാണെങ്കിൽ രുചകയോഗം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹംസയോഗം, ഭദ്രായോഗം, മാളവ്യയോഗം, അങ്ങനെ കേസരി യോഗം, അങ്ങനെ പല യോഗങ്ങളും പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ കേസരി യോഗം, ഇപ്പോൾ പലർക്കും കേസരിയോടെ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ കേസരി യോഗം പറയും. എല്ലാവരും വിചാരിക്കുന്നത് ഈ യോഗങ്ങളെന്നൊക്കെ പറയുന്നത് എല്ലാം അതെ അപ്പോഴപ്പോഴ് ജാതകത്തിൽ ഉണ്ടെങ്കിൽ അതെല്ലാം അനുഭവത്തിൽ വരണം എന്നുള്ളതാണ്. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുകയാണ്, കേസരി യോഗം ഉണ്ടാകണമെങ്കിൽ എനിക്ക് കേസരി യോഗം ഉണ്ടെന്ന് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നു, പക്ഷെ ഒന്നും അനുഭവത്തിൽ വന്നില്ല, ഇങ്ങനെയാണ് പറയുന്നത്. എന്നാൽ എന്താണ് കേസരി യോഗം എന്ന് മനസ്സിലാക്കണം. യഥാർത്ഥ ദീർഘായുർ യോഗമായിരിക്കാം ആയിട്ട് പറയപ്പെടുന്നുണ്ട്. അതേപോലെ സകല ദോഷങ്ങൾക്കും നിവൃത്തി ഉണ്ടാകുന്ന ഒരു യോഗമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അനുഭവത്തിൽ വരും. അതേപോലെ തന്നെ ഹംസയോഗമായാലും ഭദ്രായോഗമായാലും മാളവ്യ യോഗമായാലും ഈ ഫലദാതാവായ ഗ്രഹം, ആ ഫലത്തിൻ്റെ കാരണകാരനാകുന്ന ഗ്രഹം, ബുധനോ ഗുരുവോ ശുക്രനോ, അതായത് ഭദ്രായോഗം, ഹംസയോഗം, മാളവ്യയോഗം, ഈ ഭാവം, ഈ യോഗങ്ങൾ തരേണ്ട ഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ ഫലദാനം ചെയ്യാനുള്ള പ്രാപ്തരായിരിക്കണം. ഫലം അനുഭവത്തിൽ വരാനുള്ള യോഗം ഉണ്ടാകുന്ന അവസ്ഥ, അതായത് ശുക്രനും ശനി കുജ ബന്ധം, വ്യാഴത്തിന് ശനി കുജ ബന്ധവോ ബുധത്തിന് ശനി കുജ ബന്ധവോ ഒക്കെ വരുമ്പോൾ, അതേപോലെ ആ ഗ്രഹം ലഗ്നാൽ ഏത് ഭാവത്തിൻ്റെ, അല്ല ലഗ്നാൽ പറയുന്ന ലഗ്ന കേന്ദ്രത്തിലാണല്ലോ പറയപ്പെടുന്നത് ഈ യോഗങ്ങൾക്ക്. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ ശുഭന്മാരുടെ പാപന്മാരുടെ ഒക്കെ ബന്ധം വരുമ്പോൾ ആ ശുഭത്വത്തിന് ഒരു കുറവ് വരികയും ആ യോഗത്തിൻ്റെ അനുഭവ കുറവ് വരികയും ചെയ്യും. അത് മനസ്സിലാക്കണം. നമുക്കൊരു ഗ്രഹനിലയിൽ ഒരു യോഗം വന്നിരിക്കുന്നത് കൊണ്ട് അനുഭവത്തിൽ പൂർണ്ണമായിട്ടും വരണം എന്നില്ല. പലരും ചോദിക്കാറുണ്ട് 11 വ്യാഴമാണ് വ്യാഴദശ നടക്കുന്നത്, എനിക്കൊന്നും അനുഭവത്തിൽ വന്നില്ല എന്ന് പറയുമ്പോഴും ആ വ്യാഴത്തിന് ഒരു ശനിയുടെ ബന്ധമോ ഒരു കുജൻ്റെ ബന്ധമോ വന്നിരിക്കുന്നെങ്കിൽ, യോഗമോ ദൃഷ്ടിയോ ഒക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യാഴം കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് കുറച്ച് കുറവ് വന്നേക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ചിന്തിക്കണം. ആ പറയുന്ന പോലെ തന്നെ ശകടയോഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചന്ദ്രൻ കേന്ദ്രസ്ഥിതിയിലല്ലാതെ, ചന്ദ്രൻ്റെ കേന്ദ്രസ്ഥിതി അല്ലാതെ വ്യാഴത്തിൻ്റെ 6, 8, 12 ഭാവങ്ങളിൽ ചന്ദ്രൻ വന്നാൽ, ഗുരുവിൻ്റെ 6, 8, 12 ഭാവങ്ങളിൽ ചന്ദ്രൻ വന്നാലാണ് ശകടയോഗം പറയുന്നുണ്ട്. മറ്റൊരു യോഗവും അതേപോലെ പറയുന്നുണ്ട്, എല്ലാ ഗ്രഹങ്ങളും 7 ലഗ്നത്തിലോ വന്നാൽ, അങ്ങനെയും ഒരു ശകടയോഗം പറയുന്നുണ്ട്. പക്ഷേ ഈ ശകടയോഗത്തിൻ്റെ ഫലം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചക്രം ഉരുണ്ട് താഴ്ന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഒരാൾ മുന്നോട്ട് വരികയും പിന്നെ കുറച്ച് കഴിഞ്ഞ് താന്നു പോവുകയും, എന്ന് വെച്ചാൽ അധ്വാനിച്ച് കുറേ ധനം ഉണ്ടാക്കി വീടും വസ്തുക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതെല്ലാം വിറ്റ് ഒന്നുമില്ലാത്താവുന്ന അവസ്ഥ ഉണ്ടാകും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോഴും നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു ജാതകത്തിൽ ആ ലഗ്നം ഏതാണോ അതിൻ്റെ ഭാവം, വീടായാലും വാഹനമായാലും വസ്തുക്കളായാലും പിന്നെ അതേപോലെ ധനമായാലും തൊഴിലായാലും എല്ലാം തരുന്നത് ലഗ്നത്തിൻ്റെ ഓരോ ഭാവത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി. 2 ഭാവം കൊണ്ട് വിദ്യ, ലഗ്നത്തിൻ്റെ 2 ഭാവം കൊണ്ടാണ് വിദ്യ ചിന്തിക്കുന്നത്, ലഗ്നത്തിൻ്റെ 4 ഭാവം കൊണ്ടാണ് വീടോ വാഹനമോ ഒക്കെ ചിന്തിക്കുന്നത്, ലഗ്നത്തിൻ്റെ 7 കൊണ്ടാണ് വിവാഹം ചിന്തിക്കുന്നത്, ലഗ്നത്തിൻ്റെ 10 കൊണ്ടാണ് കർമ്മം ചിന്തിക്കുന്നത്. ഒരിക്കലും വ്യാഴത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ സ്ഥിതി കൊണ്ട്, ശകടയോഗത്തിൻ്റെ സ്ഥിതി കൊണ്ട് തൊഴിൽ പറയാൻ പാടില്ല
ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ടായി. ഈ അടുത്തിടയ്ക്ക് ഒരു പെൺകുട്ടിയുടെ ജാതകമാണ് ഈ ഇട്ടിരിക്കുന്നത്. 35 വയസ്സായി ഈ പെൺകുട്ടി. ഒരുപാട് PSC ടെസ്റ്റുകളെ എഴുതി, പലതും ലിസ്റ്റിൽ വന്നിട്ട് അവസാനം കിട്ടാതെ പോകുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ജ്യോത്സ്യരെ കാണാനിടയായി. അപ്പോൾ ആ കുട്ടിയോട് ആ ജ്യോത്സ്യന് പറഞ്ഞ ഒരു ഉപദേശമാണ്, അതായത് ഈ കുട്ടിക്ക് ജോലി കിട്ടാൻ യോഗമില്ല, തനിക്ക് ജോലി കിട്ടത്തില്ല, അതുകൊണ്ട് താൻ ഇനി PSC വേണ്ടി പഠിച്ച് ബുദ്ധിമുട്ടണ്ട എന്നുള്ള ഒരു അത്. കാരണം ശകടയോഗമുള്ള ജാതകമാണ്, അതായത് ചന്ദ്രൻ 6 ഗുരു നിൽക്കുന്നത്, അല്ല വ്യാഴത്തിൻ്റെ 8 ചന്ദ്രൻ നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ 8 ചന്ദ്രൻ വന്നിരിക്കുന്നത്, ഗുരുവിൻ്റെ 6, 8, 12 ചന്ദ്രൻ നിന്നാലാണ് ഈ ശകടയോഗം പറയുന്നത്. അങ്ങനെയുള്ള ഒരു അനുഭവം പറഞ്ഞു കൊടുക്കുകയും ആ കുട്ടിക്ക് പഠിക്കേണ്ട ഒരുപാട് PSC ടെസ്റ്റിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കുട്ടി എല്ലാം ഡ്രോപ്പ് ചെയ്ത് താത്ത് വെച്ചിട്ട് പഠിക്കുന്നില്ലാവോ, എനിക്ക് ഇനി സർക്കാർ ഉദ്യോഗം കിട്ടത്തില്ല എന്ന് ജ്യോത്സ്യർ പറഞ്ഞല്ലോ എന്നുള്ളൊരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ ജാതകം പരിശോധിച്ചാൽ ശകടയോഗം എന്നുള്ളതല്ല ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എവിടെയെങ്കിലും പോയി നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവം വാങ്ങിച്ച് നമ്മൾ അതിൽ കൂടി സ്വയം ഇല്ലാതാകാനുള്ള ശ്രമം പാടില്ല എന്നുള്ളതിൻ്റെ വേറൊരു തെളിവാണ് ഞാൻ ഈ ജാതകം ഇട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ കുട്ടിയുടെ ലഗ്നം ചിങ്ങ ലഗ്നമാണ്. ലഗ്നാധിപൻ ദിഗ്ബലത്തോടുകൂടി 10 ഏതൊരു സമയത്തും ജോലി കിട്ടാൻ യോഗമുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു ജാതകമാണ്. അതുകൂടാതെ 10 നിൽക്കുന്ന സൂര്യൻ സർക്കാരിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ ശനി കർമ്മകാരകനാണ്. കർമ്മകാരകനായ ശനി 10 നോക്കുന്നു. കർമ്മകാരകനാണ് ശനി എന്നുള്ളത് മറക്കരുത്. ലഗ്നാധിപനാണ്, ദിഗ്ബലത്തോടുകൂടി 10 നിൽക്കുന്നു. കൂടാതെ കർമ്മകാരകനായ ശനി 10 നോക്കുന്നു. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, മറ്റൊരു സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വ കർമാധിപനായ ശുക്രനെ നോക്കുന്നു. കർമാധിപനായ ശുക്രനെ ചൊവ്വ നോക്കുകയും കൂടി ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് കൂടാതെ വ്യാഴവും കർമാധിപനായ ശുക്രനെ നോക്കുന്നു. അപ്പോൾ ഈ കുട്ടി മെഡിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസം, നഴ്സിംഗ് ലാബ് ടെക്നീഷ്യൻ കോഴ്സൊക്കെ കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് യഥാർത്ഥത്തിൽ ജോലിക്ക്, സർക്കാർ സർവീസിൽ ജോലിക്ക് നല്ല സാധ്യതയുണ്ട്. നമുക്ക് ഒരു ജാതകയെ കണ്ടിട്ട് നമുക്ക് ഇല്ലാത്ത ഒരു യോഗം ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ അനുഭവങ്ങൾ ഇല്ലാതാക്കാൻ എളുപ്പമാണ്. പക്ഷേ ഒരാൾക്ക് ജോലിക്ക് ഒരാളിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരാളിനെ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ നല്ല യോഗമുണ്ട്, ഈ കുട്ടിക്ക് സർക്കാർ സർവീസ് ജോലി കിട്ടാൻ യോഗമുണ്ട്, ധൈര്യമായിട്ട് പഠിക്കൂ, ഒരു പക്ഷേ ഇനി ഒരു 2 ചാൻസ് കൂടി ഈ കുട്ടിയൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ, ആ ചാൻസ് നഷ്ടപ്പെടരുത്, ഇപ്പോൾ അനുഭവ യോഗമുള്ള സമയമാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആ വ്യക്തി തന്നെയാണ്. ആ ഒരു അനുഭവം ഈ ഞാൻ പറയുമ്പോൾ ജ്യോത്സ്യരെമാരെ കുറ്റം പറയുന്നത് എന്തിനാ എന്നാണ് പലരും ചോദിക്കുന്നത്. ജ്യോത്സ്യന്മാരെ കുറ്റം പറയല്ല, തെറ്റായ പ്രവചനം നടത്തുന്നവരെയാണ് ഞാൻ പറയുന്നത്. എന്തിന് ഈ തെറ്റായ, നമുക്കറിയാത്ത ഒരു ശാസ്ത്രമാണെങ്കിൽ അവിടെ മറ്റുള്ളവരേക്ക് ഇല്ലാത്ത ഉപദേശം കൊടുക്കാതെ, വേണ്ടുന്ന ഉപദേശം നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ തെറ്റായ ഒരു ഉപദേശം കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചൂടെ. ഈ ലഗ്നത്തിൻ്റെ ഫലം എന്തുകൊണ്ട് ചിന്തിക്കുന്ന ഈ ശകടയോഗത്തിൻ്റെ പിന്നാലെ പോയ വേളകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ലഗ്നത്തിൻ്റെ 10 ഭാവം എങ്ങനെയാണ്, 10 നിൽക്കുന്ന ഗ്രഹം ഏതാണ്, അതായത് കർമാധിപനായ ശുക്രൻ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്, കർമ്മത്തിൽ കൂടി ധനം വരാൻ യോഗമുള്ള പെൺകുട്ടിയാണ്, കൂടാതെ ലഗ്നത്തിൽ ഒരു സൂര്യ ലഗ്നാധിപനായ സൂര്യൻ 10 നിൽക്കുന്നത്, സൂര്യന് 10 ദിഗ്ബലമുണ്ട്. കൂടാതെ ഇവിടെ ലഗ്നാധിപൻ ഭാവത്തിൽ അനുഭവത്തിൽ, ലഗ്നാധിപൻ ഏത് ഭാവത്തിൽ വരുന്നോ ആ ഭാവത്തിൻ്റെ അനുഭവം ഉണ്ടാകും എന്നുകൂടി പറയണം. കൂടാതെ 2 11 കൂടിയായ ബുധൻ്റെ യോഗത്തോടു കൂടിയാണ് ആ ലഗ്നാധിപൻ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കർമ്മകാരകനായ ശനി, അതുമാത്രമല്ല 6 സർവീസ് മേഖലയുടെ ബന്ധമുള്ള ശനിയാണ്.
ആറാം ഭാവം കൊണ്ട് സർവീസ് മേഖലയും ചിന്തിക്കണം. നമ്മൾ ആറ് കൊണ്ട് രോഗം മാത്രം ചിന്തിക്കാൻ പാടില്ല, ശത്രുക്കളെ മാത്രം ചിന്തിക്കാൻ പാടില്ല. ആറ് രോഗ തസ്കര ആരാധി വിജ്ഞാതി വ്യാധി ദശ തനുഷ്യതി എങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് സർവീസ് മേഖലയുടെ ഒരു ബന്ധവും കൂടി ഈ ശനി കൊടുക്കുന്നു. പിന്നെ കർമ്മകാരകനും കൂടിയാണ് ഈ ശനി എന്നുള്ളത് മറക്കരുത്. അപ്പോൾ സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ യോഗമുള്ള ഒരു വ്യക്തിയെ നമുക്ക് ശകടയോഗം പറഞ്ഞ് അവർക്ക് ഈ ജോലിക്ക് പോകാനുള്ള പ്രേരണ നഷ്ടപ്പെടുത്താനൊരു അവസരം ഉണ്ടായി. ശകടയോഗം ഒരിക്കലും തൊഴിലിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു യോഗമല്ല. അല്ലെങ്കിൽ ഏതൊരു യോഗം അനുഭവത്തിൽ വരണമെങ്കിൽ അതും ചിന്തിക്കണം. ഏതൊരു യോഗം അനുഭവത്തിൽ വരണമെങ്കിലും അതിന് അനുഭവദാതാവായ ഗ്രഹങ്ങളുടെ സ്ഥിതിയും കൂടി നോക്കിയിട്ടേ പറയാവൂ. അതല്ല എങ്കിൽ നമുക്ക് ഈ യോഗങ്ങളെക്കുറിച്ചൊന്നും പ്രതിപാദിക്കാൻ പാടില്ല എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു.